താക്കോലറിയില്ല എൻ്റെ കയ്യിൽ. നീ അല്ലേ ഇങ്ങോട്ട് ഓടിച്ച്? ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കേബിൾ കാർ റൈഡ് കഴിഞ്ഞ് നമ്മൾ ജടായുവിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. കേബിൾ കാർ റൈഡ് കാണാത്തവർ എൻ്റെ പ്രീവിയസ് വീഡിയോ കണ്ടാൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. സംഭവം കൊള്ളാവേ, അടിപൊളിയാണ്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ നല്ലത് കണ്ടോ, നല്ല വ്യൂ. നമ്മളിവിടെ അടുത്ത് ഇത്രയും നല്ലൊരു വ്യൂ ഉണ്ടായിട്ട് നമ്മൾ വന്നില്ലെന്ന് പറഞ്ഞാൽ മോശമല്ലേ. ജടായു സെൻറ്റർ ഒരു ചെറിയ പുള്ളിയല്ല, ഇവിടെ ഫുൾ ഫീച്ചർ ലോഡഡ് ആണ്. ഗെയിം സോണുകൾ, കൊച്ചു പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന ഗെയിംസ്, ഫുൾ എൻ്റർടൈൻമെൻറ്റ്, സിപ്പ് ലൈന്, അഡ്വഞ്ചർ പാർക്ക്, ചെറിയ മ്യൂസിയത്തിൻ്റെയൊക്കെ വർക്ക് നടക്കുന്നതേ ഉള്ളൂ. പിന്നെ 12D തിയേറ്റർ, 6D തിയേറ്റർ, ഇതൊക്കെ ഉണ്ടെങ്കിലും സ്ഥലം ഭയങ്കര പീസ്ഫുള്ളാണ്, ഭയങ്കര കാമാണ്, ഭയങ്കര റിലാക്സിങ് ആണ്. ഒരു ആംബിയൻ മ്യൂസിക്കൊക്കെ വെച്ച് സെറ്റാട്ടോ. ട്രാവൽ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ള ഗേൾസ് ആൻഡ് ബോയ്സ് ഒക്കെ കാണുമല്ലോ, അവർക്കൊക്കെ വന്ന് സീറ്റടിച്ചിട്ട് പെട്ടെന്ന് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. ഒത്തിരി ദൂരമില്ല. ഇങ്ങനെ ദൂരമുള്ളവർക്കും വരുന്ന ഓർത്തിട്ട് ഫാമിലി, അതെ, വലിയ സമയം ഇല്ലാണ്ട് കയറിയിട്ട് പോകും. സെറ്റ് സ്ഥലമാണ്, എനിക്കിഷ്ടപ്പെട്ടു. റോപ്പിൻ്റെ തിക്നസ്സുണ്ട്. ഒരു ബുക്കും പേന ഇടറ. ഈ സ്കൾപ്ചറിൻ്റെ മണ്ടേ കയറരുത് കേട്ടോ, അത് അലോഡല്ല. ഇത്രയും കഷ്ടപ്പെട്ട് പണിഞ്ഞ് വെച്ചിട്ട് ഇതിൻ്റെ മണ്ടേരൊക്കെ കയറിയ കൊള്ളാം, സെറ്റാണ്. ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം, സെറ്റ് ചെയ്യാൻ സ്ഥലങ്ങളാണ്. പച്ചപ്പ്. ഇവിടെ വന്ന് എയർ എടുക്കാനൊക്കെ എന്തോ, ശ്വാസം എടുക്കുമ്പോൾ തന്നെ എന്തോ ഒരു റിലീഫ്. അല്ലെങ്കിൽ നമ്മൾ പൊതുവേ ഈ ഹൈറ്റ് ട്രാവലൊക്കെ ചെയ്യുവാണെങ്കിൽ ഹൈറ്റുള്ള സ്ഥലത്ത് പോയി എന്തോ ഒരു സമാധാനം, ഭാരങ്ങളൊക്കെ ഒഴിഞ്ഞ് സമാധാനമായിരിക്കുന്ന പോലെ. കുറച്ച് കടുപ്പിച്ച് പറഞ്ഞാണ് ഇത്. ചെറിയ ചെറിയ എഞ്ചിനുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിപ്പോലെ ഒരു സമാധാനം ഫീൽ ഈ ഹൈറ്റിൻ്റെയാണ്. ഇതോ അവിടെ കുരങ്ങന്മാർ കാണാമോ? തോ കണ്ടോ, കുരങ്ങന്മാരെ കണ്ടോ ഇരിക്കുന്നേ. മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കേണ്ടവർക്കൊന്ന് പോയി റിലാക്സ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഇവിടെ പോയി കഴിഞ്ഞാൽ കുറേ നേരം ഒന്ന് സമാധാനമായിട്ട് അവിടെ ഇരിക്കാൻ തോന്നും, കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കും.
ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് 4 മണി കഴിഞ്ഞിട്ടുള്ള സമയത്താണ്. നട്ടുച്ചയ്ക്ക് വന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ പീസ്ഫുൾ മൈൻഡൊന്നും കിട്ടിയില്ല, കരിഞ്ഞുണങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുക്ക് വന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സമാധാനം കിട്ടുന്ന സമയം എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ സമയം നോക്കി നിങ്ങൾ പോവുക. അത് ഇന്നലെ നല്ല മഞ്ഞ ഇന്നലെ. ഇവിടെ നിന്ന് കടൽ വരെ കാണാമല്ലയോ, നല്ല സെറ്റാ. ഇതിപ്പോ എത്ര ഹൈറ്റിലാ നിക്കുന്നേ? പറയുന്ന വെച്ചാ സമുദ്ര നിരപ്പിന് 2000 അടി മുകളിലാന്ന് പറയാം. അതുവഴി നടന്നും വരാം. എന്താ കേബിൾ കാർ ഉപയോഗിക്കാതെ നടന്നും വരാൻ താഴെ. കൊള്ളാം, നൈസ്. ക്ലോസ് ചെയ്തേക്കുക. നമ്മളങ്ങനെ തിരിച്ച് താഴോട്ട് ഉള്ള യാത്ര തുടങ്ങാൻ പോവുകയാണ്. കേബിൾ കാർ ഇതുവഴിയോ? എന്നാ ഇതുവഴി, എനിക്ക് ഇതുവഴി. നമ്മുടെ കേബിൾ കാർ വരുന്നത് നീല കളറിൽ. ഓടിപ്പോയാൽ കേബിൾ കാർ നീല കിട്ടും. ഇപ്പുറത്തെ സൈഡ്. ഇനി നീ ഇരുന്ന സൈഡിൽ വേണം ഞാൻ ഇരിക്കാൻ. അയ്യോ, ഇവിടെ ക്ലോസ് ചെയ്തില്ല. ഞാൻ തെറ്റിദ്ധരിച്ചു. ഓക്കെ, ബൈ. ഞാൻ ഈ സൈഡിൽ ഇരിക്കാതെ കേട്ടോ. എന്തോ കാർവാടെക്കിന്റെ സാധനമാണ്. അയ്യോ, ഞാൻ കേറി. യെസ്, സക്സസ്ഫുൾ. ഞങ്ങൾ 2 പേർക്ക് മാത്രം ഞങ്ങൾ കേബിൾ കാർ യൂസ് ചെയ്ത് മുകളിൽ വരെ വരുന്നതിന് 1000+ ആയിട്ടുണ്ട്, 2 പേർക്കൂടെ ചേർത്ത്. ബാക്കി നിങ്ങൾ എക്സ്ട്രാ എന്തെടുത്താലും, സിപ്പ് ലൈൻ വരാൻ അഡ്വഞ്ചർ എടുത്താലും 12D എടുത്താലും എല്ലാം എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്നുണ്ട്. ഓരോന്നിനും ഓരോ റേറ്റാണ് വരുന്നത്. അങ്ങനെ നമ്മുടെ ജടായു സെറ്റായിട്ടുണ്ട്. നമ്മളങ്ങനെ എക്സിറ്റിലേക്ക് പോവുകയാണ്. ജടായു സെറ്റ് സ്ഥലം. വിചാരിച്ച പോലെ സീൻസ് ഒന്നും ഇല്ലായിരുന്നു. ഹൈറ്റ് പേടിയുള്ളവർക്കും വരാം, വലിയ സീനൊന്നും ഇല്ല. നടുക്കിരുന്നാൽ മതി. അതെ, അതിന് നടുക്കിരുന്നാൽ മതി. അങ്ങനെ നമ്മൾ എക്സിറ്റിലെത്തിയിരിക്കുകയാണ്. ഇതേതായിരുന്നു സ്ഥലം? എക്സിറ്റിന് വരെ. അതുകൊണ്ട് പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം, കൊച്ചു പിള്ളേർക്ക് കളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതിനെല്ലാം പൈസ കൊടുക്കണം, അത് വേറെ കാര്യം. എക്സ്ട്രാ 2 പേർക്ക് 1000 അതെ, 1000-നകത്ത് നിൽക്കും 2 പേർക്ക്. അതെ, വലിയ സ്ക്രീനില്ല. നല്ല പീസ്ഫുള്ളാണ്. മുകളിൽ സെറ്റാണ്. നിന്റെ കയ്യിൽ നീയല്ലേ ഇങ്ങോട്ട് ഓടിച്ച്? വണ്ടിയുടെ മിറർ ക്ലോസ്ഡ് ആണോന്ന് നോക്കി. കൊള്ളാം. കിടക്കുന്ന വണ്ടിയിലാണ് നമ്മൾ വന്നത്. കിടക്കുന്ന വണ്ടി
ഇവനാണ് ഓടിച്ചത്. വണ്ടിയുടെ താക്കോല് ഇതിനകത്തുണ്ട്. വണ്ടി വിട്ട് ലോക്കുമല്ല. തിരിച്ചു കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇവിടെ തിരിച്ച് താഴെ എത്തിയപ്പോൾ അതിന്റെ മണ്ടയ്ക്ക് വെച്ച് വല്ല ആയിരിക്കണമായിരുന്നു അറിയുന്നത്. പൊളിയായിരുന്നു. ആ അതെ ഉണ്ട്. അതല്ലേ ഞങ്ങൾ വന്നേ. ചെല്ലുമ്പോൾ കാണിക്കുക വണ്ടിയുടെ താക്കോൽ അതിനകത്ത് വെച്ച് വണ്ടി അൺലോക്ക് ചെയ്ത് ഇട്ടിട്ട് ആർക്ക് വേണേലും ടെസ്റ്റ് ഡ്രൈവ്. ജഡായുവിൽ ഈ കഴിഞ്ഞ 2 മണിക്കൂറിനുള്ളിൽ വന്നവർക്ക് ആർക്ക് വേണേലും ഒരു ഫ്രീ ടെസ്റ്റ് ഡ്രൈവും കിട്ടിയേനെ. എൻ്റെ ദൈവമേ, സെറ്റ്. കണ്ടോ, ഞങ്ങളിതേ വന്ന വണ്ടി ഇതാ. ഈ മഹാനാ ഇങ്ങോട്ട് ഓടിച്ചത്. കണ്ടോ, താക്കോലിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം വണ്ടി അടയ്ക്കാതെ പോയേക്കുന്നത്. താക്കോൽ ഇതിനകത്ത് ഇതുണ്ട്. അപ്പം ശരി, താങ്ക് യു ജഡായു. ഓക്കെ ബൈ.